റബീഉൽ അവ്വൽ 12 വരുന്നതിന് മുമ്പ് അഥവാ റബീഉൽ അവ്വൽ 1 അതേ മാനത്ത് ചന്ദ്രൻ പ്രത്യക്ഷമായി റബീഉൽ അവ്വൽ 1 ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടുകളെല്ലാം പ്രകാശപൂരിതമാകണം. എല്ലാ വീടുകളും അതേ നല്ല വർണ്ണത്തിലുള്ള നല്ല നിറത്തിലുള്ള നല്ല കളറിലുള്ള ലൈറ്റുകളെ കൊണ്ട് നമ്മുടെ വീടുകൾ അലങ്കരിക്കണം. അത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്തിന്റെ ഇഷ്കിന്റെ അടയാളമാണ്. നമ്മുടെ നാടുകളിൽ മാത്രമേ ചില വീടുകളിലൊക്കെ ലൈറ്റുകളൊക്കെ അലങ്കരിച്ച് റബീഉൽ അവ്വലാണെന്ന് അറിയുന്ന രൂപത്തിൽ മുത്തായ തങ്ങളെ പരിശുദ്ധമായ മാസത്തെ വരവേൽക്കുകയും സ്വീകരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ അത് വ്യാപകമായിട്ടില്ല. അത് വ്യാപകമാകണം. അത് വലിയൊരു പുണ്യമായ കാര്യമാണ്. മുത്തായ തങ്ങളോടുള്ള മഹബ്ബത്ത് അത് പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കേവലം മുത്തതെ സ്വന്തം ഉമ്മയോട് അല്ലെങ്കിൽ ഉപ്പയോട് ഒരാൾക്ക് സ്നേഹമുണ്ടെങ്കിൽ ആ സ്നേഹം മനസ്സിൽ വെച്ച് നടന്നിട്ട് കാര്യമില്ല. മറിച്ച് ആ സ്നേഹം അവരുടെ മുന്നിൽ പ്രകടിപ്പിക്കണം. അവർക്ക് എന്തെല്ലാം വേണോ അതെല്ലാം ചെയ്തു കൊടുക്കണം. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് എനിക്ക് വലിയ ഇഷ്ടമുണ്ട്, എനിക്ക് വലിയ മഹബ്ബത്തുണ്ട്, എനിക്ക് വലിയ പ്രിയമുണ്ട് എന്ന് ചിലർ പറയും. പക്ഷേ ഒരു സ്വലാത്ത് പോലും അവര് ചൊല്ലൂല, ഒരു സ്വലാത്തിന്റെ മജ്‌ലിസിലും അവര് പങ്കെടുക്കൂല, ഒരു ബുർദയും അവര് ചൊല്ലൂല. ഹബീബായ തങ്ങളുടെ പരിശുദ്ധമായ മദീനയുടെ സദസ്സുകളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. യഥാർത്ഥത്തിൽ അതെല്ലാം